പുൽകിത് സാമ്രാട്ട്, ഹർഷവർദ്ധൻ റാണെ, ജിം സർവ്, ഹൃതി ഗർബന്ദ, സഞ്ജീത ഷെയ്ഖ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളാകുന്ന ഒരു വെബ് സീരീസാണ് തായിഷ്. ബിജോയ് നമ്പ്യാരിന്റെ മേക്കിംഗ് സ്റ്റൈൽ ഇഷ്ടമുള്ളവർക്ക് ഒന്ന് ട്രൈ ചെയ്തു നോക്കാം. ജെ എൽ 50 പോലെ ഒരു സിനിമയായി ചിത്രീകരിച്ചുവെങ്കിലും പിന്നീട് ഒരു വെബ് സീരീസ് ആക്കി മാറ്റുകയായിരുന്നു. 30 മിനിറ്റ് വീതം 6 എപ്പിസോഡുകളുള്ള തായിഷിൽ നായകൻ വില്ലൻ എന്ന സങ്കല്പം ഒന്നുമില്ലാതെ മനുഷ്യന്റെ വൈകാരിക തലങ്ങളിൽ നിന്നുമാണ് കഥ പറയുന്നത്. ഈ സീരീസ് ഹർഷവർദ്ധൻ റാണയുടെ പ്രകടനത്തിന്റെ പേരിലാകും അറിയപ്പെടുക. ഒരു റെസ്റ്റോറന്റ് വാഷ്റൂമിൽ വെച്ച് ഒരാൾ അപകടമാം രീതിയിൽ മുറിവേൽപ്പിക്കുന്ന സീനിൽ നിന്നാണ് തായിഷിന്റെ കഥ തുടങ്ങുന്നത്. തുടർന്ന് കഥയെ മുന്നോട്ട് നയിക്കുന്നതാകട്ടെ, അതിന്റെ കാരണം അതിനുശേഷം നടക്കുന്ന രക്തച്ചൊരിച്ചിൽ എന്നിങ്ങനെയുള്ള കാരണങ്ങളാണ്. ഒരു കൊറിയൻ ഗ്യാങ്സ്റ്റർ സിനിമ കാണുന്ന ഫീൽ ആദ്യത്തെ 2-3 എപ്പിസോഡിൽ നമുക്ക് ലഭിക്കും. ഇമോഷണലി ഹൈ ആയ പല സീനുകളും റാണയുടെ മികച്ച പ്രകടനവും മൂലം ആദ്യത്തെ 1.5 മണിക്കൂർ സമയം പോകുന്നത് പോലും അറിയില്ല. കൃതിയുടെ കഥാപാത്രം ഒഴികെ ബാക്കിയുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ എല്ലാം തന്നെ വളരെ അനോയിങ് ആയി ഫീൽ ചെയ്യിപ്പിച്ചത് മനഃപൂർവ്വമാണോ എന്നറിയില്ല. എന്നിരുന്നാലും രണ്ടാം പകുതിയിലെ എഡിറ്റിംഗ് കാരണം കഥയിലുള്ള താല്പര്യം കുറയുന്നുണ്ട്. കൂടാതെ പല കാര്യങ്ങളും വളരെ പ്രെഡിക്റ്റബിൾ ആകുന്നതും വിരസത സമ്മാനിക്കുന്നു. ക്ലൈമാക്സ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ഊഹിച്ചതുപോലെ തന്നെ നടക്കുന്നതിനാൽ കാര്യമായ ഒരു ഇംപ്രഷൻ നമുക്ക് ലഭിക്കുന്നില്ല. വിജോയിയുടെ എല്ലാ പ്രോഡക്റ്റും പോലെ തന്നെ തായുഷും നല്ല കിഡിലൻ പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ കഥ പറയുന്നുവെങ്കിലും പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഒരു സീരീസായി ഒതുങ്ങുന്നു. ഹർഷവർദ്ധൻ റാണയുടെ പൂണ്ടുവിളയാട്ടവും പുൽകിത്തിന്റെ മെച്ചുവേർഡ് ആക്ടിങ്ങും ജിം സർവിന്റെ ഓവർ ആക്ടിങ്ങും ഒക്കെയായി നിരാശപ്പെടുത്തുന്നുമില്ല. തായുഷ് മൊത്തത്തിൽ വേണയിൽ കാണാം, ഇല്ലേൽ സ്കിപ്പ് ചെയ്യാവുന്ന ഒരു വെബ് സീരീസ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.